നമസ്കാരം. ഭഗവത്ഗീത ഭാഗം 78. നാരായണ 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 അധ്യായം 4 40-ാമത്തെ ശ്ലോകം. അജ്ഞശ്ച അശ്രദ്ധാനശ്ച संशयात्मा विनश्यति न अयम लोको अस्ति न परो न सुखम संशयात्मना अज्ञश्च अश्रद्धानश्च संशयात्मा विनश्यति न अयम लोको अस्ति न परो न सुखम संशयात्मना संशयമുള്ള ആൾക്കാർക്ക് മനസമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, ഉദ്ഗതി ഉണ്ടാവില്ല. അപ്പോൾ പറയുന്നത് അജ്ഞശ്ച അജ്ഞാനത്തിലിരിക്കുന്നവർക്ക്, അശ്രദ്ധാനശ്ച അതേപോലെ തന്നെ അശ്രദ്ധയോടുകൂടിയിരിക്കുന്നവർ, സംശയാത്മാ വിനശ്യതി വിഷം, ശങ്ക വിഷമാണ് അത്, വിനശ്യതി നശിപ്പിക്കും. ന അയം ലോകോ അസ്ഥി ന പരോ ന സുഖം സംശയാത്മന. അപ്പോൾ പറയണു, വൈദികജ്ഞാനത്തിൽ അറിവില്ലാത്തവനും ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വാസമില്ലാത്തവനും, അപ്പോൾ അശ്രദ്ധ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നാ പറഞ്ഞത്, ധർമ്മശാസ്ത്രങ്ങൾ വിശ്വാസമില്ലാത്തവൻ, പിന്നെയോ സംശയാത്മാവും നശിക്കുന്നു, വീണു പോകുന്നു, അതപ്പതിക്കുന്നു. സംശയബുദ്ധിയുള്ളവന് ഈ ലോകത്തിലും പരലോകത്തിലും സുഖം ഇല്ല, ഇവിടെയില്ല അവിടെയില്ല എന്നർത്ഥം. ഈ ജന്മത്തും കിട്ടില്ല, വരാൻ പോണ ജന്മത്തും കിട്ടില്ല, അത്ര വിചാരിച്ചാൽ മതി. ഈ സ്വർഗം നരകം എന്നുള്ളതൊക്കെ ഇവിടെ തന്നെയാണ് ഇനി. അപ്പോൾ അതിന് വിവർത്തനം പറയണത്, ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയായി വീക്ഷിക്കുന്ന അജ്ഞരും നിന്ദിക്കാണ്ടിരുന്നാൽ മതി. സംശയം വേണ്ട, എന്തിനാ സംശയം, വേണമെങ്കിൽ വേണം വേണമെങ്കിൽ വേണ്ട, ഫലം രണ്ടും അവരവർക്കുള്ളതാണ്, ശാസ്ത്രത്തിനല്ല കുഴപ്പം. ആർക്കാണ് ശാസ്ത്രത്തിനെ നിന്ദിക്കണം തോന്നണത്, ആർക്കാണ് ശാസ്ത്രത്തെ നിരാകരിക്കണം എന്ന് തോന്നണത്, അവർക്കാണ് നഷ്ടം. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയായി വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അതപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അത് ജീവിതത്തിൽ അത് സംശയം വന്നിട്ടുണ്ടെങ്കിൽ അത് നരകപ്രാപ്തിക്ക് ഇടവരുത്തണമെന്ന് പറയുന്നു. കാരണം അവരവരെ പറ്റി ഒരു ബോധം ഉണ്ടായാൽ മതി, മറ്റുള്ളവരെ പറ്റി നമുക്ക് സംശയിക്കണോ സംശയിക്കണ്ടേ എന്നുള്ളത് വേറൊരു കാര്യം. ഞാൻ ദേവാംശമാണ്, എന്നെ ആർക്കും ചതിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു പരമപ്രധാനമായ തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തി രക്ഷപ്പെടും. കാരണം ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊരു പ്രമാണമുണ്ട്. അപ്പൊ കുട്ടിക്കാലത്ത് തന്നെ സംശയങ്ങളെ നിരാകരിക്കാനും അവരവരിലുള്ള ചൈതന്യത്തിനെ ബഹുമാനിക്കാനും പഠിച്ച ഒരാളുടെ മേജ കൂടെ റോഡിഞ്ചം കയറിയാലും അയാൾക്ക് പ്രശ്നം വരില്ല. എന്നിട്ട് വേണ്ടേ മാനാപമാനങ്ങൾ മിഥ്യ എന്നാ പറയണം, മാനവുമില്ല അപമാനവും വേണ്ട. കാരണം ഇത് രണ്ടും ആരെ ബാധിക്കണില്ല, ഈശ്വരീയതേനെ ബാധിക്കണില്ല എന്നർത്ഥം. അപ്പോ ധർമ്മ അപ്പൊ പറയണത് ആധികാരികങ്ങളായ ധർമ്മശാസ്ത്രങ്ങളിൽ വെച്ച് എല്ലാത്തിനും ഒരു ബേസ് ഉണ്ടല്ലോ, ജീവിതത്തിനൊരു ബേസ് ഉണ്ട്, അതിനാണ് ആധികാരികമായിട്ടുള്ളത്, അതാണ് മനസ്സിലാക്കേണ്ടത്. തനിക്ക് താനും പരിക്ക് തോന്നും, ആരും നമ്മുടെ ഒപ്പം വന്നിട്ടുമില്ല, ആരും നമ്മളെ അനുഗമിക്കൂല. ജനിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ്, പിന്നെ മരിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ്, അതുവരെയുള്ള ബാക്കി കാര്യങ്ങൾ എന്തിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഈശ്വരീയതയുടെ മുകളിലായിരിക്കണം, ഈശ്വരീയത. അപ്പോൾ പറഞ്ഞു, ആധികാരികങ്ങളായ ധർമ്മശാസ്ത്രങ്ങളിൽ വെച്ച് അത്യുത്തമമാണ് ഭഗവത്ഗീത. ഏതാണ്ട് മൃഗപ്രായരായവർക്ക്, മരണത്തിൻ്റെ വക്കത്തെ എത്തിയിട്ടുള്ള ആൾക്കാർക്ക് കൂടി ഭഗവത്ഗീത ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ അത് സമ്പുഷ്ടമാക്കാൻ ഉപകരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതാണ്ട് മൃഗപ്രായരായവർക്ക് ഈ ഗ്രന്ഥങ്ങളിൽ വിശ്വാസമോ അവയെക്കുറിച്ച് അറിവോ ഇല്ല. കാരണം
മലയാളത്തിലൊരു ചൊല്ലുണ്ട്, എന്താ അത്? അതായത് തൻ്റെ ജീവിത ഉപാധിക്ക് പറ്റാത്ത തത്വശാസ്ത്രങ്ങളെ ഉൾക്കൊണ്ടിട്ട് കാര്യമില്ല എന്ന് പറയും. അതായത് തനിക്ക് താനും പുരയ്ക്ക് തോന്നും. അപ്പോൾ തനിക്ക് താനും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ശരീരത്തിലുള്ള ആത്മാവാണ് ഏറ്റവും വലുത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് മറ്റു ചിലർക്ക് അറിവുണ്ടെന്ന് മാത്രമല്ല അവയിൽ നിന്ന് സൂക്തങ്ങൾ ഉദ്ധരിച്ച് കേൾപ്പിക്കാൻ കൂടി കഴിയുമെങ്കിലും യഥാർത്ഥത്തിൽ വിശ്വാസം പോരാ, ഒരു ശങ്കയുണ്ടാവും, എടശങ്ക. അതാണ് ഈ അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രിക്ക് കുട പിടിക്കുന്നൊക്കെ പറയും. ഭഗവത്ഗീതയെ പോലുള്ള ധർമ്മഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്ന മറ്റു ചിലർക്കാകട്ടെ ശ്രീകൃഷ്ണ ഭഗവാനിൽ വിശ്വാസമില്ല, പിന്നെങ്ങനെ ലോകം നന്നാവുക? അദ്ദേഹത്തെ ആരാധിക്കുകയുമില്ല. അങ്ങനെയുള്ളവർക്ക് കൃഷ്ണാവബോധത്തിൽ ഒരു നിലനിൽപ്പുമില്ല. യഥാസ്ഥിതി ചിന്താഗതിക്കാരല്ല അവരെ, അവർ വീണുപോകുന്നു. ഇപ്പറഞ്ഞവരിൽ വച്ച് അവിശ്വാസികളും സദാ സംശയാനുക്കളുമായ കൂട്ടറാക്കാണ് ഒരിക്കലും ഉയർച്ച സിദ്ധിക്കാതെ കണ്ട് വരുന്നത്. പിന്നെ പറയണു, ഒരിക്കലും ഉയർച്ച സിദ്ധിക്കാതെ വരുന്നത്. ഈശ്വരനിലോ അവിടുത്തെ വചനങ്ങളിലോ വിശ്വസിക്കാത്തവർ ഈ ലോകത്തിൽ ഒരു നന്മയും കണ്ടെത്താറില്ല. അവരവരിൽ നന്മ കണ്ടെത്താത്തവർക്ക് എങ്ങനെ മറ്റുള്ളവരുടെ നന്മ കണ്ടെത്തുക? സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അവരവരുടെ സ്വന്തം നിലയ്ക്ക് കോൺഫിഡൻസ് വേണം. കടം വാങ്ങിയ കോൺഫിഡൻസ് കൊണ്ട് ജീവിത സംഹാരം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പരലോകത്തിലും അങ്ങനെ തന്നെ, അവർക്ക് ഒരിക്കലും സുഖമില്ല. അതിനാൽ ഏതൊരാളും ധർമ്മശാസ്ത്രത്തിലെ സിദ്ധാന്തങ്ങൾ വിശ്വാസത്തോടെ അറിഞ്ഞ് അനുസരിക്കേണ്ടതാണ്. അനുസരിക്കണം. അങ്ങനെ ചെയ്താൽ അവർ ജ്ഞാനത്തിൻ്റെ വേദിയിലേക്ക് ഉയർത്തപ്പെടും. ഉയർത്തപ്പെടുക എന്ന് പറയുമ്പോൾ വേറൊരാളാണ് ഉയർത്തപ്പെടുന്നത്. ആരാത്? അറിവ്. അറിവാണ് നമ്മളെ ഉയർത്തുന്നത്. നമ്മൾ നമ്മളെ ഉയർത്താൻ പറ്റില്ല. നമ്മളില്ല, അറിവ് നമ്മളെ ഉയർത്തും. അപ്പോൾ ഈ അറിവ് മാത്രമേ ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ അതീന്ദ്രിയ മേഖലയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നുള്ളൂ. അത് വേറൊരാൾക്ക് ചെയ്യാൻ പറ്റില്ല. വേറൊരാൾക്ക് നമ്മളെ ഉദ്ധരിക്കാൻ പറ്റില്ല, ഉയർത്താൻ പറ്റില്ല. അവരവർ സ്വയം പിന്നെ ഉയരണം. സംശയാനുക്കൾക്ക് ആ ആധ്യാത്മികത, ആധ്യാത്മികമായ മുക്തിപദത്തിന് അർഹതയേയില്ല. അതാണ് ഈ പറച്ചുപറ്റു മന്ദിരകുലത്തിലെ ഒരു കഥയുണ്ട്. എന്താ അത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന് പാക്കനാർക്ക് ഒരു സംശയം, ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ? അപ്പൊ തന്നെ പറ്റി മറ്റുള്ളവര് അവഹേളനങ്ങൾ പറഞ്ഞാൽ തൻ്റെ സംശയങ്ങളാകുന്ന പാപത്തിന് മുക്തിയായി എന്നാണ് ഉപദേശം കിട്ടിയത്. അപ്പൊ ഈ ഈ വായ്മൊഴിയായിട്ടുള്ള കഥയ്ക്ക് കൂടി എന്തിന് കഴിയുന്ന പറഞ്ഞത്, അവരവരെ പറ്റി മറ്റുള്ളവര് തെറ്റ് ആരോപിച്ചാൽ നമ്മുടെ പാപം തീരണം. കാരണം അനുഭവം ഗുരു എന്നൊരു ചൊല്ലുണ്ട്. ഏത് തരത്തിൽ എന്ത് എങ്ങനെ എവിടെ സംഭവിക്കണം, അതാണ് അനുഭവം. അത് മറ്റൊരാളെ ബോധിപ്പിക്കാൻ പറ്റില്ല. കാരണം ഈശ്വരൻ എന്നുള്ളത് എല്ലാവരിലുമുണ്ട്. കുറ്റം ആരോപിക്കുന്നവരിലുമുണ്ട്, കുറ്റം ചെയ്യുന്നവരിലുമുണ്ട്, കുറ്റം ചെയ്യാത്തവരിലുമുണ്ട്. അപ്പൊ ഇവിടെ പറയുന്ന സംശയാലുക്കൾ ആയാൽ എന്തായി? സൂചി പഞ്ചറുള്ള സൈക്കിൾ പോലെ, അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതിൽ കയറിയാൽ അപ്പൊ കാറ്റ് പോയി, മാത്രമല്ല ട്യൂബ് പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ ആ ആധ്യാത്മികതയ്ക്ക് മുക്തിപദത്തിന് അർഹതയില്ല. ഒരാൾക്ക് വിജയം നേടണമെങ്കിൽ ശിഷ്യപരമ്പരയിൽപ്പെട്ട ശ്രേഷ്ഠരായ ആചാര്യന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടരുക തന്നെ വേണം. ആണ് പറഞ്ഞിട്ടാണ് ആ ശ്ലോകം നിർത്തിയത്. ശ്ലോകം 41 യോഗസന്യസ്തകർമാണം ജ്ഞാനസംചിന്ന സംശയം ആത്മബന്ധം കർമാണി നിബന്ധന്തി ധനഞ്ജയാ. യോഗസന്യസ്തകർമാണം ജ്ഞാനസംചിന്ന സംശയം ആത്മബന്ധം കർമാണി നിബന്ധന്തി ധനഞ്ജയാ. വാക്കാർത്ഥം പറയണത് അല്ലയോ ധനഞ്ജയാ, ഭക്തിയുത സേവനം വഴി. ഭക്തിയുത സേവനം, ഭക്തിയോടുകൂടി മറ്റുള്ളവരെ സേവിക്കുക.
നിരാകാരത്തിലുള്ള ഈശ്വരൻ നാമരൂപങ്ങളില്ലാതെ കണ്ട് ചൈതന്യവത്തായിട്ട് സഹജീവികളിലൊക്കെ ഉണ്ട്. ആ സഹജീവികളെ സ്നേഹിക്കുക. ഇങ്ങോട്ട് സ്നേഹം കിട്ടുമെന്ന് വിചാരിച്ച് സ്നേഹിക്കരുതെന്നാണ് പറഞ്ഞത്. മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളത് എങ്ങനെയാ? പണ്ട് അരി കടം കൊടുക്കും. അരി കടം കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ കൂമ്പി കൊടുക്കും, വാങ്ങുമ്പോൾ വെടിച്ചു വാങ്ങും. അപ്പം ഈ വെടിച്ചു വാങ്ങി കൂമ്പി കൂമ്പാൻ എത്ര ബാക്കിയുണ്ട് അത്രയും മറ്റുള്ളവൻ്റെ കയ്യിൽ നിൽക്കണം. അതാണ് നിഷ്കാമകർമ്മം. കൊടുത്തത് മുഴുവൻ വാങ്ങാൻ പാടില്ല പണ്ടത്തെ കാലത്ത്. ഇപ്പം അങ്ങനെയല്ല, കൊടുക്കുമ്പോൾ വെടിച്ചു കൊടുക്കും, വാങ്ങുമ്പോൾ സ്നേഹമായാലും ശരി കൂമ്പി കൊടുക്കണം. അതാണ്. അപ്പോൾ അത് ഈശ്വരീയതല്ല, അത് കച്ച കപടാണ്, പലിശ. അത് നിഷ്കാമകർമ്മത്തിൽ പെടില്ല, അത് മമതാഗ്രന്ഥികളായിട്ട് അധപ്പതനത്തിന് കാരണമാവണമെന്നാണ് പറഞ്ഞത്. അപ്പൊ യോഗസന്യസ്ത കർമാണാം ഭക്തിയുത സേവനം വഴി കർമ്മഫലങ്ങളെ ത്യജിച്ചവനായി, ജ്ഞാനം കൊണ്ട് സംശയങ്ങളെ ഛേദിച്ചവനായി, ആർക്കാണ് സംശയങ്ങളെ ഛേദിക്കാൻ സാധിക്കുക? സ്വയം ജ്ഞാനവാനായിട്ടുള്ളവന്. അപ്പോ ഛേദിച്ചവനായി ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയെ, സ്വന്തം ആത്മാവിന്റെ വിഭൂതികളെ മനസ്സിലാക്കി ആ ആത്മീയ ശക്തി കൊണ്ട് നേടാൻ സാധിക്കാത്തതായിട്ട് ഒന്നും ഇല്ല എന്ന് സ്വയം അറിഞ്ഞ ഒരു വ്യക്തിയെ ആണ് എന്ത് കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഈശ്വരൻ മാത്രമേ ഉള്ളൂ, ഈശ്വരീയത മാത്രമേ ഉള്ളൂ. ആ ഈശ്വരീയത എന്നുള്ളത് ജീവിതത്തിൻ്റെ നാഡിയായിട്ട് മാറുകയാണ്, നാരായവേരായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പിന്നെ വാക്കാർത്ഥം. ഇനി അതിൻ്റെ വിവർത്തനം നോക്കുകയാണെങ്കിൽ, അല്ലയോ ധനഞ്ജയ, തൻ്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിലേർപ്പെടുന്നവർ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. ആ അവിടെയാണ് ആത്മാവിൽ, തന്നിലുള്ള ആത്മാവിൽ സ്ഥിതി ചെയ്യുക. കടം വാങ്ങിയിട്ട് പറ്റില്ല. അപ്പോ അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. കാരണം ആത്മാവ് സ്വയം പരമാത്മ ചൈതന്യത്തിൻ്റെ അംശമാകയാൽ ആ വ്യക്തിയെ കളങ്കപ്പെടുത്താൻ ഈ ഭൂലോകത്തിൽ ഒരു ശക്തിക്കും പറ്റില്ല. അതാണ് എൻ്റെ താല്പര്യം. അപ്പോൾ അതിൻ്റെ ഭാവാർത്ഥം വളരെ സിമ്പിളായിട്ട് പറയും. പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ഇവിടെ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ടായി, ഏതാ വാക്കശണ്ടോ? പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഭഗവത്ഗീത ഭഗവാനാൽ പറയപ്പെട്ടതാ, ഭഗവാനോട് പറയപ്പെട്ടതല്ല, ഭഗവാനാൽ അർജുനന് വേണ്ടി പറഞ്ഞു. ആ അർജുനൻ ഞാനും നിങ്ങളാണ്, അല്ലാണ്ട് മധ്യമ പാണ്ഡവനായിരിക്കുന്ന അർജുനൻ മാത്രമല്ല. അപ്പോ ആ ഗീതോപദേശം വെള്ളം ചേർത്തിട്ട് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. അതേപടി ആസ് ഇറ്റ് ഈസ് അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനം, ഇന്ദ്രിയങ്ങൾക്ക് മേലെ കടയിലുള്ള, അതാണ് അയാൾക്ക് ഇന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടേണ്ട ജ്ഞാനമല്ലാതെ ആ ഒരു ആനന്ദം, ഇന്ദ്രിയങ്ങളല്ല ആനന്ദിക്കണത്, മനസ്സാണ് ആനന്ദിക്കണത് അല്ലേ. അപ്പോ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ഭഗവത് അംശം എന്ന നിലയിൽ തികച്ചും കൃഷ്ണാവബോധം മാർന്ന അയാൾ ആത്മനിഷ്ഠനായി കഴിഞ്ഞു. ആത്മാ ഉൾവിളി, തൻ്റെ മനസാക്ഷി എന്തു പറയണു, അതാണ് പ്രമാണം. അപ്പോ പറയണു, അതുകൊണ്ട് കർമ്മബന്ധങ്ങൾക്ക് അതീതനുമായി അയാളുടെ കർമ്മങ്ങൾ, ഇപ്പോൾ ഈ പിന്നെ എന്താണെന്ന് പറയാം, പിന്നെ യങ്സ്റ്റേഴ്സിന് അച്ഛനമ്മമാരോട് കടപ്പാടുകൾ ഇല്ലാതെ ഉണ്ടായി തീരാനുള്ള കാരണം എന്താ? അവർക്ക് ന്യായശാസ്ത്രങ്ങളിൽ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കണം, അത് കൊന്നിട്ടോ കൊല വിളിച്ചിട്ടോ കട്ടിട്ടോ മുടിച്ചിട്ടോ അങ്ങനെ. അതാ പറയാൻ കാരണം. അതിന് ശേഷമാണ് 42-ാമത്തെ ശ്ലോകം, 4-ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണത്. കുറച്ച് വലുപ്പം കൂടും, അത് നമുക്ക് പറയാം. ശ്ലോകം 42.
തസ്മാത് അജ്ഞാനസംഭൂതം കൃതസ്ഥം ജ്ഞാന ജ്ഞാന ജ്ഞാനാസീനാത്മന ചിത്വൈനം സംശയം യോഗം അധിഷ്ഠോ തിഷ്ഠ ഭാരത തസ്മാത് അജ്ഞാനസംഭൂതം കൃതസ്ഥം ജ്ഞാനാസീനാത്മന ചിത്വൈനം സംശയം യോഗം അധിഷ്ഠോ തിഷ്ഠ ഭാരത. എന്താ പറഞ്ഞത്? അതുകൊണ്ട് തൻ്റെ അജ്ഞാനസംഭൂതം, അജ്ഞാനത്തിൽ നിന്ന് ജനിച്ച ഹൃദയസ്ഥിതമായിരിക്കുന്ന സംശയം, അതാണ് സംശയം. ആ സംശയം സ്വയം നരകത്തിൽ പോകുന്നു മാത്രമല്ല, ചുറ്റുപാടുമുള്ള വ്യക്തികളെ നരകദ്വാരത്തിൽ തള്ളിയിടും ചെയ്യും, അതാണ്. അപ്പൊ ഇവിടെ പറഞ്ഞതിന്റെ താല്പര്യം, ഈ സംശയത്തെ എന്ത് ചെയ്യണം? ജ്ഞാനഖഡ്ഗം കൊണ്ട്, അറിവാകുന്ന ഖഡ്ഗം, ആത്മാവിനെ ആത്മാവ് കൊണ്ടേ മനസ്സിലാവുള്ളൂ എന്ന് പറയുന്ന മാതിരി, ഒരു മരം മുറിക്കണം എന്നുണ്ടെങ്കിൽ മരം കൊണ്ടുണ്ടാക്കിയ പിടി കൊണ്ടുള്ള എന്താണ് പറയാ, മഴുവല്ല, മഴുവിന്റെ ചെറിയ ആളുണ്ട്, അതായത് അതിൻ്റെ അത് പിടി മഴുകയ്യിൽ കിട്ടിയിട്ട് അതുകൊണ്ട് കുത്തി മുറിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ ഒരു കൈപ്പിടി വേണം. ആ കൈപ്പിടി എന്തുകൊണ്ടാണ്? മരം കൊണ്ടുള്ളത് തന്നെ. അപ്പൊ അത് അതിനെ തൻ്റെ സംശയത്തിനെ ഛേദിച്ചിട്ട് ഹേ ഭാരത, യോഗത്തിൽ, യോഗം എന്ന് പറഞ്ഞാൽ ഭക്തിയോഗം, ഭക്തിയുടെ ശ്രേഷ്ഠമായ നിലപാടിൽ സ്ഥിതി ചെയ്തുകൊണ്ട് എഴുന്നേൽക്കുക. കോടാലി, ആ മഴുവിൻ്റെ അനിയനെയാണ് കോടാലി എന്ന് വിളിക്കുന്നത്, മനുഷ്യോ. അപ്പം ഇതെല്ലാം എന്താ ഇത്രയും അസന്നിഗ്ധമായിട്ട് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ജീവിതത്തിൽ തൻ്റെ ആത്മാവിനോട് പരിപൂർണമായ ചേതോവികാരം നിലനിർത്തുക, അതാണ് ആ വ്യക്തിനെ തളയ്ക്കാൻ, തളർത്താൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും സാധിക്കില്ല, അതാ പറയുന്നത്. അപ്പൊ അതിന്റെ വിവർത്തനം നോക്കുക. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ, കൃഷ്ണൻ നേരിട്ടിട്ട് അർജുനനോട് പറയാണ്, അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത യോഗനിഷ്ഠനായി എഴുന്നേൽക്കുക ഭാരത, യുദ്ധം ചെയ്യൂ. യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ നിന്റെ ശത്രുക്കളെ, കാമക്രോധ മതമാത്സര്യങ്ങളാകുന്ന, അതായത് ഈ പാണ്ഡവരുടെ ശത്രുക്കളാരാ? കൗരവർ അല്ലേ, അവരെ ഇല്ലായ്മ ചെയ്യൂ എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാവാർത്ഥം നമുക്ക് നോക്കാം. ജീവസത്തയുടെ സാർവകാലികമായ പ്രവർത്തനം അഥവാ സനാതന യോഗം, നമ്മുടെ എന്ത് ധർമ്മമാണ്? ഹിന്ദുധർമ്മമല്ല, സനാതനധർമ്മം എന്നാ പറയാം. എന്താ അങ്ങനെ പറയാൻ കാരണം? ഭാരതവാസികൾക്ക് ഉള്ള സനാതനധർമ്മം. അവിടെ ആരൊക്കെ ഉണ്ടോ? പ്രാകൃതന്മാരും വിദ്വാൻമാരും ഇടത്തരക്കാരും, ഇങ്ങനെയുള്ളൂ, ബാക്കിയൊന്നും ഒരു വിഷയമല്ല. അപ്പോ സനാതനയോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗപദ്ധതിയുടെ പേര്. ഈ യോഗത്തിന് രണ്ടു വിധം യജ്ഞശാഖകളുണ്ട്. ഒന്ന് ദ്രവ്യയജ്ഞം, മറ്റേത് ആത്മജ്ഞാനം അഥവാ ശുദ്ധമായ ആധ്യാത്മികമായ പ്രവർത്തനം. ഒന്ന് ദ്രവ്യജ്ഞാനം, ദ്രവ്യയജ്ഞം. അപ്പൊ ദ്രവ്യയജ്ഞം ആത്മസാക്ഷാത്കാരത്തിലേക്ക് വഴിയൊരുക്കുന്നില്ലെങ്കിൽ തികച്ചും ഭൗതികമായി പോകുന്നു, അതാണ് ആത്മീയത ഇല്ലാത്ത ദ്രവ്യജ്ഞാനം. പലിശ കൊടുക്കുക, പലിശ വാങ്ങുക അല്ലേ, അത് ആധ്യാത്മികമല്ല, അത് ഭൗതികതയാണ്, നശിപ്പിക്കും. പക്ഷേ ആത്മീയ ലക്ഷ്യത്തോടുകൂടിയ ഭക്തിപൂർവകമായ സേവനമെന്ന നിലയ്ക്കോ ചെയ്യപ്പെട്ടാൽ അതൊരു പരിപൂർണ യജ്ഞമായി ജീവിത സന്ധാരണം ആത്മീയ നിർവൃതിക്ക് വേണ്ടി ആക്കണം. ആധ്യാത്മിക പ്രവർത്തനങ്ങളും രണ്ടു വിധത്തിലുണ്ട്. സ്വാത്മാവിനെ അഥവാ മൂലസ്വരൂപത്തെ അറിയാനായിട്ടുള്ളതും പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളതും. നോക്കൂ, തൻ
തൻ്റെ ആത്മാവിനെ അറിയുന്ന പ്രക്രിയയ്ക്കാണ് മൂലസ്വരൂപത്തെ അറിയാം. സ്വഭാവം, സ്വഭാവം എന്താണ് അതിനറിയാം. പിന്നൊന്ന് പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളത്. ഭഗവത്ഗീത നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ മുന്നേറുന്നവർക്ക് ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ ഈ രണ്ട് വിഭാഗങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഭഗവാന്റെ വിഭിന്ന അംശമാണ് താൻ എന്ന പൂർണമായ ജ്ഞാനം അയാൾക്ക് അനായാസേന ലഭിക്കുന്നു, വിത്തൗട്ട് എനി പ്രീ കണ്ടീഷൻ. അതാണ് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം ബേസ്ഡ് ഓൺ കണ്ടീഷൻസ് ആണ്, ഭൗതിക സെക്യൂരിറ്റി. ആധ്യാത്മികതയിൽ അങ്ങനെ ഒന്നുമില്ല, അതാ പറയുന്നത്. അപ്പോ താൻ എന്ന പൂർണമായ ജ്ഞാനം, ഭഗവാന്റെ വിഭിന്നാംശമാണ് താൻ എന്ന പൂർണമായ ജ്ഞാനം അയാൾക്ക് അനായാസേന ലഭിക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന നിലയ്ക്ക് ഈ ജ്ഞാനം പ്രയോജനപ്രദമാണ്. പിന്നെയോ, ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ഭഗവാൻ തന്നെ തൻ്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഗീതോപദേശങ്ങളെ ഉൾക്കൊള്ളാത്തവൻ അവിശ്വാസിയാണ്. ആരേനെ? തന്നെ, തന്നെ തന്നെ അവിശ്വസിക്കുക, തൻ്റെ എക്സിസ്റ്റൻസിനെ അവിശ്വസിക്കുക. അല്ലാണ്ട് ഭഗവാനെ വിശ്വസിക്കാതല്ല അവരുടെ താല്പര്യം. തന്നെ തന്നെ അവിശ്വസിക്കുക, തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള പരിമിതമായ സ്വാതന്ത്ര്യത്തെ. അതാണ് മനുഷ്യൻ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ അവൻ്റെ സ്വാധീനതയ്ക്ക്, അവൻ്റെ സ്വാതന്ത്ര്യത്തിന് പരിമിതി ഉണ്ട്. എന്നാൽ അവൻ എപ്പോഴൊരിക്കൽ ഭഗവാന്റെ സാമീപ്യത്തെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ പാദാരവിന്ദത്തിൽ സ്വയം അർപ്പിക്കപ്പെടുന്നു, അതോടുകൂടി അയാളുടെ എന്താണ് പറയുക, പരിരക്ഷാ വലയം ഇൻഫിനിറ്റ് ആവും, അതിർത്തികൾ ഇല്ലാതെ ഉണ്ടാവും. അതിനൊരു ഉദാഹരണമാണ് പ്രഹ്ലാദൻ, ധ്രുവൻ. കാരണം ഒരു ഒരു മുതിർന്ന പൗരുഷന് കിട്ടാത്ത സൗഭാഗ്യങ്ങളാണ് ഒരു പിഞ്ചുപാലനായ ധ്രുവന് കിട്ടിയത്. അതേമാതിരി ഒരു യോഗീശ്വരന് കിട്ടാത്ത അനുഗ്രഹാസസ്സുകളാണ് ഭഗവാനിൽ നിന്ന് പ്രഹ്ലാദന് കിട്ടിയത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രായം അനാദികാലം മുതൽക്കുള്ള ജഗദീശ്വരൻ്റെ അടുത്ത് എൻ്റെയും നിങ്ങളുടെയും പ്രായം ഒന്നുമല്ല. അപ്പം നമ്മളൊക്കെ കുട്ടികളാണ് ഭഗവാന്റെ കാഴ്ചപ്പാടിൽ. അപ്പോൾ ഭഗവാനെ നമ്മുടെ പരിരക്ഷകനായിട്ട് നമ്മൾ സ്വീകരിച്ചാൽ പിന്നെ സ്കൈ ഇസ് ദി ലിമിറ്റ്, ആകാശം മുട്ടുമാറി നമ്മൾക്ക് വളരാം. അതാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അതാണ് തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള പരിമിതമായ സ്വാതന്ത്ര്യത്തെ അയാൾ ദുരുപയോഗപ്പെടുത്തുന്നു എന്ന് വേണം കരുതാൻ. അപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടും സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ യഥാർത്ഥ ഭാവത്തെ മനസ്സിലാക്കാത്തവൻ നിശ്ചയമായും പമ്പരവിഡ്ഢിയാണ്, പരമവിഡ്ഢി. കൃഷ്ണാവബോധ തത്വങ്ങളെ ക്രമേണ സ്വീകരിക്കുന്നത് കൊണ്ട് അജ്ഞാനം അകറ്റാവുന്നതാണ്. അജ്ഞാനം ഒരു ഒരു പെർമനന്റ് അഫെയർ അല്ല, ഇരുട്ട് ഒരു പെർമനന്റ് അഫെയർ അല്ല, വെളിച്ചം വന്നാൽ ഇരുട്ട് പോയി. അതേപോലെ ജ്ഞാനം വന്നാൽ അജ്ഞാനം ഇല്ലാതെ ഉണ്ടാവും. അപ്പൊ ഇവിടെ പറയണോ, അജ്ഞാനം അകറ്റാവുന്നതാണ്. ദേവന്മാർക്കും ബ്രഹ്മത്തിനും വേണ്ടിയുള്ള യജ്ഞങ്ങൾ, ബ്രഹ്മചര്യ യജ്ഞം, ഗാർഹസ്ഥ്യത്തിൽ അനുഷ്ഠിക്കുന്ന ഇന്ദ്രിയ നിയന്ത്രണം, ജ്ഞാനയോഗം, തപസ്, സമ്പത് പരിത്യാഗം, സമ്പത്തിനെ പരിത്യജിക്കുക, വേദാധ്യായനം, വർണ്ണാശ്രമധർമ്മം എന്ന സാമൂഹ്യ വ്യവസ്ഥ പുലർത്തിപ്പോരൽ എന്നീ വിവിധ യജ്ഞങ്ങളാൽ കൃഷ്ണാവബോധം ഉണരും. അതിലൊരു കാര്യം പറയണ്ടേ, എന്താ സമ്പത് പരിത്യാഗം? അത് കയ്യിൽ കൂടിയാൽ, സമ്പത്ത് കയ്യിൽ കൂടിയാൽ ഈശ്വരനെ നിന്ദിക്കേണ്ടി വരും. അതാണ് വെറുതെയാണോ ആൾക്കാരെ ഗുരുവായൂര് തിരുപ്പതിയിലൊക്കെ ആയിരങ്ങളും അതിലായിരങ്ങളും ലക്ഷങ്ങളും കൊണ്ട് ഇടുന്നത്? ഇതൊക്കെ ഇങ്ങനെ സ്വരൂപിച്ച് വെച്ച് കുഷ്ഠം പോലെ, അങ്ങനെ പറയാം, കുഷ്ഠം പോലെ അവരവർക്ക് അവജ്ഞ തോന്നുന്ന ജീവിത സന്ധാരണം, ജീവിത അനുഭവങ്ങൾ വരുമ്പോഴാണ് 50 ലക്ഷം കോടിക്കണക്കിനൊക്കെ രൂപ അവിടെ കൊണ്ടേ തള്ളണത്. എന്നിട്ട് ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ധനവാൻ എത്ര കൊടുത്താലും അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
തന്നെ തന്നെ കൊടുക്കണം, തന്നെ തന്നെ കൊടുക്കണം. അപ്പോ ഇവിടെ പറഞ്ഞു വന്നതിന്റെ താല്പര്യം, നിയന്ത്രിതമായ പ്രവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള യജ്ഞമാണ് ഇവയെല്ലാം. ഇനി നിയന്ത്രണം ഇല്ലാത്തതുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം മുഖ്യ ഘടകം ആത്മസാക്ഷാത്കാരമാണ്. ആ പ്രധാന ലക്ഷ്യം തേടുന്നവനാണ് ഭഗവത്ഗീതയുടെ യഥാർത്ഥ ശിഷ്യൻ. ആത്മജ്ഞാനത്തിന് വേണ്ടി ആര് ശ്രീകൃഷ്ണ പരമാത്മാവിനെ ഗുരുവായിട്ട് സ്വീകരിക്കണം, അവന് വിജയം. കാശ് കൊടുത്തവന് വശമ്മതനാവില്ല ഭഗവാൻ. പക്ഷേ കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവന് പതനം നിശ്ചയം. അതുകൊണ്ട് ഗീതയോ മറ്റേതെങ്കിലും വൈദിക ഗ്രന്ഥങ്ങളോ പഠിക്കേണ്ടത് വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിച്ചുകൊണ്ടായിരിക്കണം. അനാദികാലം മുതൽക്കേയുള്ള ശിഷ്യപരമ്പരയിൽപ്പെട്ട ഒരാളായിരിക്കും വിശ്വസ്യനായ ആധ്യാത്മികാചാര്യൻ. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ സൂര്യദേവിന് നൽകിയതും, എത്ര 5000 വർഷം എന്ന് പറയരുത് കേട്ടോ, കോടിക്കണക്കിന്. കാരണം ഈ ചതുരുഗങ്ങൾ തുടങ്ങിയിട്ടുള്ള കാലഘടന മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ സവിതാവിന് സൂര്യദേവന് ഭഗവാൻ നേരിട്ടിട്ട് ഈ ഉപദേശിക്കുന്നുണ്ടായിരുന്നേ. വർഷങ്ങൾ മുമ്പ് ഭഗവാൻ സൂര്യദേവന് നൽകിയതും പിന്നീട് ഭൂലോകത്തിൽ പ്രചരിച്ചതുമായ ഗീതോപദേശങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള ഒരു ആചാര്യൻ വ്യതിചലിക്കുകയുമില്ല എന്ന് പറഞ്ഞാൽ അത്രയും ഗാഢമാണ് ആ ബന്ധം, ഭഗവത്ഗീതയുമായിട്ടുള്ള ബന്ധം. പിന്നെയോ, അതുകൊണ്ട് ഒരാൾ ഭഗവത്ഗീതയെ അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിധത്തിൽ തന്നെ അനുസരിക്കണം. ദേർ ഇസ് നോ എക്സ്ക്യൂസ്. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ തൽപരയെ സൂക്ഷിക്കുക, ഒരു കോഷണിംഗ് ആണ് നമ്മളതിനെ. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ. അവിടുത്തെ പ്രവർത്തനങ്ങളിൽ അതീന്ദ്രിയങ്ങളും, ഇതറിഞ്ഞവൻ ഗീതാധ്യായനത്തിൻ്റെ ആരംഭം മുതൽക്കേ മുക്തനാവുന്നു. അതായത് അയാൾ എപ്പൊരിക്കൽ ഗീത ഒരു പ്രമാണഗ്രന്ഥമാണെന്ന് മനസ്സിലാക്കി അത് ആസ്വദിക്കാൻ തുടങ്ങണോ, ആ ദിവസത്തിൽ തന്നെ അയാൾ ആരായി, മുക്തനായി എന്നർത്ഥം. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന ശ്രീമദ് ഭഗവതിയുടെ 4-ാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കണം. അടുത്ത അധ്യായം 5-ാം അധ്യായം നമുക്ക് നാളെ. എല്ലാവർക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടാവാനും ജീവിതം മുമുക്ഷുത്വത്തിലേക്ക് നയിക്കാനും സാധിക്കുമാറാകട്ടെ എന്ന് നമ്ര ശിരസ്സനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നാളെ കാണാം.